ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ബിനീസ് കിച്ചൺ. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഈസി ടീ ടൈം സ്നാക്സ് റെസിപ്പിയാണ് മത്തങ്ങ വിളയിച്ചത്. അപ്പോൾ മത്തങ്ങ വിളയിച്ചത് എന്താണെന്ന് കുറേ പേർക്കെങ്കിലും അറിയാമായിരിക്കും. പക്ഷേ ഈ രീതിയിൽ മത്തങ്ങ വിളയിച്ചത് ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഈസി ആയിട്ടുള്ള ഈ ഒരു ടീ ടൈം സ്നാക്സ് റെസിപ്പി തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ എന്താ ഇവിടെ മൊത്തം ഒരു 1.25 കപ്പ് മത്തങ്ങ എടുത്തിട്ടുണ്ട്. നല്ലപോലെ വാഷ് ചെയ്തെടുത്തതാണ്. നമ്മൾ ഏകദേശം എന്താ ഈ ഒരു സൈസിലാണ്, ഒരു മീഡിയം സൈസിലാണ് ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഈ ചട്ടിയിലിട്ടിട്ടാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ശർക്കരപ്പാനി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3/4 കപ്പ് ശർക്കരപ്പാനിയാണ് നമ്മളിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതായത് ഒരു 150 ഗ്രാം ശർക്കര വെള്ളം ഒഴിച്ച് നല്ലപോലെ ഉരുക്കിയെടുത്തതാണ്. അപ്പോൾ ഇതിന് നമ്മൾ വേവിക്കുന്ന സമയത്ത് നല്ലപോലെ ചട്ടി അടച്ചു വെച്ചിട്ട് വേണം വേവിക്കാനായിട്ട്. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ മത്തങ്ങ കഷ്ണങ്ങളൊക്കെ വെന്ത് ഉടയുന്ന ഒരു പരുവത്തിലേക്ക് എത്തുന്നത് വരെ നല്ലപോലെ ഇതിനെ വേവിച്ചെടുക്കാം. ഇൻ കേസ് നമുക്കത് വേവിക്കുന്ന സമയത്ത് വെള്ളം കുറവുണ്ടെന്ന് തോന്നിയാൽ അതിനനുസരിച്ച് കുറച്ചും കൂടി പാനി ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ തുറന്നിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് സ്പൂൺ യൂസ് ചെയ്ത് ഒന്ന് കുത്തി നോക്കാം നമ്മുടെ മത്തങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട്. കുറച്ചും കൂടി വേവാനുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ മത്തങ്ങ കഷ്ണങ്ങളൊക്കെ നല്ല വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ജസ്റ്റ് ചൂടാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ചെറുതായിട്ടൊന്ന് നല്ലപോലെ ചൂടാറി കഴിയുമ്പോൾ ഇത് നമുക്ക് നല്ലപോലെ മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. ഓക്കെ, ഒരുപാട് അങ്ങ് പേസ്റ്റ് പോലെ ആക്കരുത്, വെള്ളം വേറെ ഒഴിക്കുകയൊന്നും ചെയ്യരുത്. ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് ഒതുക്കിങ്ങെടുക്കാം. അപ്പോൾ ഞാൻ അതായത് ഒതുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലെ ഇരിക്കും. ഇനി എന്താണെന്ന് വെച്ചാൽ നമുക്കിതിലേക്കൊരു 1/4 ടീസ്പൂൺ ജീരകം, അതേപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ ഏലക്ക പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നതാണ് തേങ്ങ. അപ്പം ഞാനിവിടെ ഒരു 1/2 കപ്പ് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1/2 കപ്പ് അരിപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടി നല്ലപോലെ മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളിത് വീണ്ടും തീ ഓൺ ആക്കിയിട്ടുണ്ട്. കാരണം ആ തേങ്ങയും അരിപ്പൊടിയും ഒക്കെ ഇതിൽ കിടന്ന് നല്ലപോലെ ഒന്ന് മിക്സായി വരണം. അതിൻ്റെ ആ അരിപ്പൊടിയുടെ ഒക്കെ ഒരു പച്ചമണം കുത്തൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ടാണ് കേട്ടോ നമ്മൾ ഒന്നും കൂടി ഒന്ന് ചൂടാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ തീ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ജസ്റ്റ് ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സപ്പ് ചെയ്തെടുക്കുക. ഇതൊരു 3-4 മിനിറ്റ് കൂടുതൽ നമ്മളത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലപോലെ അരിയുടെ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും. അരിപ്പൊടിയുടെ ആ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് പോവും, നല്ലപോലെ മിക്സ്ഡായിട്ട് വരും. എന്താ അപ്പോൾ അത് നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മത്തങ്ങ വിളയിച്ചത് തയ്യാറായിട്ടുണ്ട്. നമുക്ക് വെറുതെ കഴിക്കാൻ നല്ല അടിപൊളി സാധനമാണ്. പക്ഷെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ മുന്തിരിങ്ങയോ ഒക്കെ ആഡ് ചെയ്യാം അഡീഷണലായിട്ട്. ഞാനിതൊന്നും പ്രിഫർ ചെയ്യാറില്ല. വെറുതെ കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോസ് എല്ലാം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതായിരിക്കും കൂടി പരിഗണിക്കുക. അടുത്തൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ താങ്ക്സ് ഫോർ വാച്ചിങ് ആൻഡ് ബൈ.